അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ് അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിലെ മൂന്നാമത്തെ ദിവസത്തിലാണ് നമ്മളുള്ളത്. നമ്മളൊക്കെ സാധാരണ പറയാറുള്ളൊരു വാക്കിനെക്കുറിച്ചാണ് ഇന്നത്തെ റമദാൻ റിമൈൻഡറിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പറയാറുണ്ട്, നമ്മളാരും ഈ ഭൂമിയിലേക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് പോകുമ്പോൾ ഒന്നും തന്നെ കൊണ്ടുപോകുകയും ചെയ്യുകയില്ല എന്ന്. എന്നാൽ ആ വാക്ക് പരിപൂർണമായ അർത്ഥത്തിൽ ശരിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും വന്നിട്ടുള്ള വളരെ ഹൃദയസ്പർശിയായ ഏതാനും ചില ഹദീസുകളിലൂടെ സഞ്ചരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് വല്ലാത്ത ആകർഷണീയമായ, നമുക്കെല്ലാ തരത്തിലും മാതൃക നൽകുന്നൊരു വലിയ വ്യക്തിത്വമായിരുന്നു. ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാ സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഷൈഇൻ ഖത്ത് ഫഖാല ലാ. അള്ളാഹുവിൻ്റെ റസൂലിനോട് ആരെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യം, എന്തെങ്കിലും ഒരു സഹായം ചോദിച്ചുകൊണ്ട് വരുന്ന വേളകളിൽ ഒരിക്കൽ പോലും മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ല, സാധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാറുണ്ടായിരുന്നില്ല എന്ന്. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്സനന്നാസ് വഅജ്വദന്നാസ് വഅശ്ജഅന്നാസ്. ഈ രണ്ട് ഹദീസുകളും ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അള്ളാഹുവിൻ്റെ റസൂൽ ആളുകളിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യനായിരുന്നു, ഏറ്റവും ദാനശീലനായ, ഏറ്റവും ധർമ്മിഷ്ഠനായ മനുഷ്യനായിരുന്നു, ഏറ്റവും ധൈര്യശാലിയായ മനുഷ്യനുമായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സദസ്സിലേക്ക് ഒരു സ്ത്രീ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ബുർദ, ഒരു പുതപ്പ് ഹദിയയായി നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതൊന്ന് എടുത്ത് അവരുടെ മുന്നിൽ വെച്ച് തന്നെ അതൊന്ന് ധരിച്ചു നോക്കി. തനിക്ക് അത് വല്ലാതെ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് അവിടെ വെച്ച് തന്നെ പ്രകടമാക്കുകയും ചെയ്തു. ആ സമയത്ത് സദസ്സിലുണ്ടായിരുന്നൊരു സ്വഹാബി ചോദിച്ചു, റസൂലെ, ആ പുതപ്പ് എനിക്ക് നൽകുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പുതപ്പ് ആ സ്വഹാബിക്ക് കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് മാറിയപ്പോൾ മറ്റ് സ്വഹാബാക്കൾ ആ സ്വഹാബിയോട് ചോദിച്ചു, നിനക്കറിയില്ലേ ചോദിച്ചതൊന്നും നൽകാതിരിക്കുന്നൊരു സ്വഭാവം അള്ളാഹുവിൻ്റെ റസൂലിനില്ല എന്ന്? അപ്പോൾ നീ ചോദിച്ചാൽ അദ്ദേഹം നൽകുമെന്നത് നിനക്ക് ഉറപ്പാണ്. എന്നാൽ അതേസമയം അദ്ദേഹത്തിന് അത് വല്ലാതെ ഇഷ്ടപ്പെട്ടു, അദ്ദേഹത്തിന് തന്നെ അത് നല്ല ആവശ്യമുണ്ട് എന്നുള്ളതും നിനക്ക് മനസ്സിലായില്ലേ, പിന്നെ എന്തിനാണ് നീ അത് ചോദിച്ചത് എന്ന്. അപ്പോൾ ആ സ്വഹാബി പറഞ്ഞു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധരിച്ച ഒരു പുതപ്പ്, അതിൻ്റെ ബറക്കത്ത് എനിക്ക് ലഭിക്കാനും ഞാൻ മരണപ്പെടുമ്പോൾ എൻ്റെ കഫൻ പുടവയായി അത് ഉപയോഗിക്കാമെന്ന് കരുതിയും ചോദിച്ചു പോയതാണ് എന്ന് പറയുകയുണ്ടായി. ഇവിടെ സ്വഹാബാക്കൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശേഷിപ്പിച്ചൊരു കാര്യമുണ്ട്. അദ്ദേഹത്തോട് എന്ത് ചോദിച്ചാലും അദ്ദേഹം തരാതിരിക്കില്ല എന്നത് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചൊരു സംഭവം വല്ലാതെ ഹൃദയസ്പർശിയായ ഒരു കാര്യം തന്നെയാണത്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദന്നാസ് വഅജ്വദ മാ യകൂനു ഫി റമദാൻ. അല്ലാഹുവിൻ്റെ റസൂൽ അങ്ങേയറ്റം വലിയ ധർമ്മിഷ്ഠനായിരുന്നു, ഉദാരവാനായിരുന്നു. ഏറ്റവും കൂടുതൽ അദ്ദേഹം ഉദാരശീലനായിരുന്നത് പരിശുദ്ധ റമദാൻ മാസത്തിലാണ്. അതുതന്നെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയുമായി കണ്ടുമുട്ടുന്ന വേളകളിൽ അല്ലാഹുവിൻ്റെ റസൂലിന് ഓരോ ദിവസവും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യിപ്പിക്കുമായിരുന്നു. അതിൻ്റെ അവസാനത്തിലെ ഹദീസ് അവസാനിക്കുന്നത് ഫർ റസൂലു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദ ബിൽ ഖൈരി മിനർ റീഹിൽ മുർസല. അല്ലേ, ഉണങ്ങിയ വരണ്ട് കിടക്കുന്ന പ്രദേശത്ത് അവിടെയുള്ള കർഷകർക്കും ജനങ്ങൾക്കുമൊക്കെ ആശ്വാസമായി അടിച്ചു വീശുന്ന കാറ്റും മഴയും, അതിനേക്കാൾ ഉദാരശീലനും അതുപോലെ തന്നെ സഹായിക്കുന്ന വ്യക്തിയുമായിരുന്നു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ
ഒരിക്കൽ ഒരു ആടിനെ അറുത്തു. അപ്പോൾ ആടിനെ അറുത്ത് അതിൻ്റെ മാംസം ദാനം ചെയ്യാൻ വേണ്ടി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു. അങ്ങനെ ദാനം ചെയ്തൊക്കെ കഴിഞ്ഞ ശേഷം ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, എന്താണ് ഇനി ആടിൽ നിന്ന് എന്താണ് ഇവിടെ ബാക്കിയുള്ളത് എന്ന് ചോദിച്ചു. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, മാ ബഖിയ ഇല്ലാ കത്ഫുഹ, അതിൻ്റെ ഒരു കൊറുക്, അതിൻ്റെ ഒരു കാലല്ലാതെ മറ്റൊന്നും തന്നെ ഇവിടെ ബാക്കിയായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അല്ല ആയിഷ, അങ്ങനെയല്ല പറയേണ്ടത്, മറിച്ച് ആട് മുഴുവൻ നമുക്ക് ബാക്കിയായി, ആ കൊറുകൊഴികെ, കാരണം അത് നമ്മൾ ഭക്ഷിക്കുന്നതല്ലേ, എന്നാൽ ബാക്കിയെല്ലാം നമ്മൾ ദാനം ചെയ്തു, അതാണ് നമുക്ക് ബാക്കിയായത്. അതാണ് ഞാൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ, അതല്ലെങ്കിൽ സ്വർഗത്തിലെ പദവികൾക്ക് മുതൽക്കൂട്ടായ ആട് എന്നതുകൊണ്ട് സൂചിപ്പിച്ചത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് വിട്ടുപോകുമ്പോൾ നമ്മളുടെ ധനത്തിൽ നിന്ന് നമ്മൾ കൊണ്ടുപോകുന്നത് ഹലാലായ മാർഗത്തിൽ സമ്പാദിച്ച് ആ തൊയ്യിബായ ധനത്തിൽ നിന്ന് നമ്മുടെ നാളേക്ക് വേണ്ടി നൽകുന്നതും ഒരുക്കി വെക്കുന്നതുമാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തു തകാസുർ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അബ്ദുല്ലാഹി ഇബ്നു ഷഖീർ റളിയല്ലാഹു അൻഹു അത് കേൾക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽഹാകുമുത് തകാസുർ, അല്ലയോ മനുഷ്യരെ, ജനങ്ങളെ, പരസ്പരമുള്ള പെരുമ നടിക്കലും സമ്പത്തിനോടുള്ള അമിതമായ ആർത്തിയും നിങ്ങളെ അശ്രദ്ധരാക്കി കളഞ്ഞിരിക്കുന്നു, ദൈവസ്മരണയിൽ നിന്ന് തിരിച്ചു കളഞ്ഞിരിക്കുന്നു എന്ന് പറയുന്ന ഭാഗം പാരായണം ചെയ്ത ശേഷം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യഖൂലു ഇബ്നു ആദം മാലി മാലി, മനുഷ്യനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ ധനം, എൻ്റെ ധനം, എൻ്റെ ധനം. വഹല്ലക മിൻ മാലിക ഇല്ലാ മാ അകൽത ഫഅഫ്നൈത് ഔ ലബിസ്ത ഫഅബ്ലൈത്, നിൻ്റെ ധനത്തിൽ നിന്ന് നിനക്ക് ആകെ എന്താ ഉള്ളത്? നീ കഴിക്കുകയും വിസർജ്യമായി പോകുകയും ചെയ്തതൊഴികെ, നീ ധരിക്കുകയും ദ്രവിച്ചു പോകുകയും ചെയ്തവയൊഴികെ, അതുപോലെ തന്നെ ഒമാ തസദ്ദഖ്ത ഫഅംദൈത്, നീ ദാനമായി നൽകുകയും നിനക്ക് വേണ്ടി ബാക്കി വെക്കുകയും ചെയ്തതൊഴികെ, ഒമാ സിവാ ദാലിക, അതല്ലാത്ത മറ്റെല്ലാം ഫദാഹിബുൻ അൻഹു വതാരികുഹു ലിന്നാസ്, അതിവിടെ മറ്റുള്ളവർക്ക് വിട്ടേച്ചുകൊണ്ട് അവൻ ഇവിടെ നിന്ന് വിട പറഞ്ഞു പോകുമെന്നാണ്. നമുക്കറിയാം, നമ്മൾ ലോകത്ത് ഇന്നൊരു വല്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുകയാണ്. ഈ കൊറോണ രോഗത്തിൻ്റെ വ്യാപനം കാരണത്താൽ ഒരുപക്ഷെ രോഗഭീതിയും മറ്റുള്ള വിഷമങ്ങളിൽ നിന്നൊക്കെ അതിനേക്കാളൊക്കെ കൂടുതൽ ഒരുപാട് ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടും സാമ്പത്തികമായി ബുദ്ധിമുട്ടിയും വളരെ പ്രയാസപ്പെട്ടും ജോലിക്ക് പോകാൻ സാധിക്കാതെ ഒക്കെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ നമ്മളാലാവുന്ന സഹായം ചെയ്യേണ്ട ഒരു സന്ദർഭം കൂടിയാണത്. അപ്പോൾ ഈ പരിശുദ്ധ റമദാനിന് വലിയ പ്രത്യേകതയുണ്ട്. നമ്മളുടെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ കുറച്ച് അധികം ഭക്ഷണം നമ്മൾക്ക് ഉണ്ടാക്കാൻ സാധിച്ച് അത് പാക്ക് ചെയ്ത് ഭക്ഷണം ലഭിക്കാത്ത ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിച്ചാൽ അതൊരു വലിയ ധർമ്മമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നീ കറി ഉണ്ടാക്കുമ്പോൾ ഫഅക്സിർ മാഅഹ, അതിൻ്റെ വെള്ളമൊന്ന് അല്പം നീട്ടിയുണ്ടാക്കിയിട്ടെങ്കിലും നീ നിൻ്റെ അയൽപ്പക്കത്തുള്ളവർക്കും മറ്റുള്ളവർക്കുമൊക്കെ എത്തിച്ചു കൊടുക്കണമെന്ന്. അപ്പോൾ ആ രൂപത്തിലുള്ള ആളുകൾ പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ അവരെ നമ്മൾ മറന്നു പോകരുത്. ഒരുപക്ഷെ നമ്മൾ അനുഷ്ഠിക്കുന്ന ദാനധർമ്മങ്ങൾ വളരെ ചെറുതായിരിക്കാം, പക്ഷെ അള്ളാഹുവിൻ്റെ പക്കൽ അത് വളരെ വലുതായിരിക്കാം. അതിൻ്റെ ഉദ്ദേശശുദ്ധിയും ഇഖ്ലാസുമാണ് അതിൻ്റെ പ്രതിഫലത്തെ നിർണ്ണയിക്കുന്നത്. അപ്പോൾ ചെറിയ ദാനധർമ്മങ്ങളാവട്ടെ, വലിയ രൂപത്തിലുള്ള ദാനധർമ്മങ്ങളാവട്ടെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉദാരമായി നൽകാൻ നമുക്ക് ഈ മാസത്തിൽ പ്രത്യേകമായും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ, ബന്ധുമിത്രാദികളിൽ, അയൽപ്പക്കങ്ങളിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക്, പ്രയാസത്തിൽ കൈത്താങ്ങാവുന്നവർക്ക്, നമ്മൾ പ്രയാസപ്പെടുമ്പോൾ നാളെ അള്ളാഹുവിൻ്റെ താങ്ങും തണലും നമുക്കും ലഭിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരാളുടെ പ്രയാസം ആര് നീക്കിക്കൊടുക്കുന്നുവോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രയാസത്തിൽ അവൻ്റെ കൂടെയും ഉണ്ടായിരിക്കും. വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.